Oh guys, welcome to my new video. നാളെയാണെങ്കിൽ ഒരു പ്രത്യേക ദിവസമാണ്. നമ്മുടെ മോട്ടോ ഹാക്കേഴ്സ് ട്രിവാൻഡ്രം എന്ന് പറയുന്ന ഒരു കൂട്ടായ്മയുണ്ട്. അപ്പം ആ കൂട്ടായ്മയിൽ നിന്ന് ഒരു റൈഡ് പോവുകയാണ്. ചെറിയൊരു റൈഡെന്ന് പറയാം. നമ്മൾ നേരെ മീൻമുട്ടിയാണ് പോണ. കല്ലാർ മീൻമുട്ടി അല്ല, ഒരു കിളിമാനൂർ മീൻമുട്ടിയുണ്ട്. വേറെ സെറ്റാണെന്നാണ് പറയണത്. പോയാലേ അറിയാവൂ കറക്റ്റ് എങ്ങനെയാണെന്ന്. അപ്പം മീൻമുട്ടിയാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം. അത് കഴിഞ്ഞിട്ട് കടലുകാണിപ്പാറ പോയി സൺസെറ്റും കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്താനാണ് പ്ലാൻ. അപ്പം നാളെ മോർണിംഗ് മീൻമുട്ടി പോകും. അപ്പം അതിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോ. എല്ലാവരും ഒന്ന് കണ്ടേച്ചു പോയോ, വീഡിയോ കണ്ടിട്ടോ. ഇപ്പം ഡ്യൂക്ക് NS200 ബുള്ളറ്റ്, എൻ്റെ ബുള്ളറ്റ് ഉണ്ട്, യൂണിക്കോൺ, സ്പ്ലെൻഡർ, V3, RC, ഡൊമിനോർ, പൾസർ, MT, ഹിമാലയൻ, V3, പൾസർ, ഇത്രയും ബൈക്കുകളുണ്ട്. നമ്മളിന്ന് പോകുന്നില്ല. ബാക്കി കുറച്ച് ബൈക്കുകളുണ്ട്, അത് നമ്മൾ ജോയിൻ ചെയ്യും. പിന്നെ ഇത് വന്നിട്ടാണ് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ്. ഇതെല്ലാം നമ്മുടെ ചങ്ക് കൂട്ടുകാരന്മാരാണ് ഇവരെല്ലാം ഉണ്ട്. ഇതാണ് ഞാനിപ്പോൾ ഉണ്ട്. ഇത് വേറൊരു വീഡിയോ എടുത്തതാണ്. ഇപ്പം നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പം ഓരോരുത്തരായി ലൈനായിട്ടാണ് പോണത്. എന്നിട്ട് നേരെ നമ്മൾ ഫസ്റ്റ് എവിടെ പോകണമെന്ന് ചോദിച്ചാൽ മീൻമുട്ടിയാണ് പോണത്. അവിടെ മീൻമുട്ടി എത്തിയിട്ട് അവിടെ നിന്ന് നേരെ അവിടെ കാഴ്ചകളെല്ലാം കണ്ട് അതിനുശേഷം നമ്മൾ നേരെ കടലുകാണിപ്പാറ, അവിടുത്തെ സൺസെറ്റും കഴിഞ്ഞ് നേരെ തിരിച്ച് വീട്ടിലേക്ക്. അപ്പം ഇതിൻ്റെ ഇടയിലുള്ള കാഴ്ചകളാണ് ഇനി കാണാൻ പോകുന്നത്. ഓ ഗായ്സ്, നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് മീൻമുട്ടിയിലാണ്. കറക്റ്റ് പറഞ്ഞാൽ കിളിമാനൂർ മീൻമുട്ടി എന്ന് അറിയാൻ പറ്റും. ഇവിടുത്തെ ഒരു ചരിത്രം അല്ലെങ്കിൽ പുരാതന കാലത്ത് ശ്രീനാരായണ ഗുരു ഇവിടെ തപസ്സിരുന്നിട്ടുണ്ട് എന്നാണ് ഇവിടെ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. ഇവിടെ അന്വേഷിച്ചപ്പോൾ അങ്ങനെയാണ് ഈ സ്ഥലത്തെ പറ്റി അറിഞ്ഞത്. പിന്നെ മീൻമുട്ടി എന്ന് പേര് വരാനുള്ള കാര്യം അത് നിങ്ങളിവിടെ വന്നാലേ മനസ്സിലാവത്തുള്ളൂ. ആ വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ട് താഴെ അവിടെ ഇറങ്ങി നിൽക്കുമ്പോൾ ഫുള്ള് മീനുകളാണ്. കാലിലൊക്കെ മീനൊന്നും കടിക്കുക, അതവിടെ ഇറങ്ങിയാലേ മനസ്സിലാവത്തുള്ളൂ. ആ ഒറ്റൊരു കാര്യം കൊണ്ടാണ് ഈ സ്ഥലത്തിന് മീൻമുട്ടി എന്ന് പേര് വരാൻ കാര്യം.
അതാ പോരെ കാർത്തികേട്ടൻ ഇറങ്ങുന്നു. ഓ ഗായ്സ്, നമ്മൾ നേരെ കടലുകാണിപ്പാറ എത്തിയിട്ടുണ്ട്. മീൻമുട്ടിയിൽ നിന്ന് ഡയറക്റ്റിങ് വന്നതാണ്. പിന്നെ ഇവിടെ വന്നപ്പോഴാണ് നല്ല ആംബിയൻസും ആ സൺസെറ്റിൻ്റെ ആ ഒരു മൂഡും എല്ലാം ഉണ്ട്. പിന്നെ ചെറിയൊരു ഇളം കാറ്റും കൂടെ ഉണ്ട്. ഇവിടെ നോക്കിയാൽ ഹിൽ സ്റ്റേഷനും കടലും കാണാം. പിന്നെ ഇവിടുത്തെ മെയിനായിട്ടുള്ള അട്രാക്റ്റീവ് കാര്യം എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു പാറയുടെ മണ്ടയിൽ 4-5 ഉരുണ്ട പാറകൾ ഇരിപ്പുണ്ട്. നമ്മൾ സാധാരണ ഒരു പാറയുടെ മണ്ടയിൽ ഉരുണ്ട പാറ എടുത്ത് വെച്ച് എങ്ങനെയും താഴോട്ട് മറിഞ്ഞ് വീഴും. പക്ഷേ ഇവിടെ മറിഞ്ഞ് വീഴത്തില്ല. അതാണ് ഇവിടുത്തെ പ്രത്യേകത. അത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടും പിന്നെ ഹിൽ സ്റ്റേഷൻ അതും ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ആളുകൾ മെയിനായിട്ട് കടലുകാണിപ്പാറ വരുന്നത്. ആ സൈഡ് വന്നിട്ടാണ് പൊന്മുടി. അവിടെ ആയിട്ടാണ് പൊന്മുടി വന്നിട്ടുള്ളത്. ഇവിടെ നിന്നാൽ പൊന്മുടി കാണാം. പിന്നെ ഇപ്പുറ സൈഡിലാണ് വർക്കല ക്ലിഫ്. ആ ഭാഗത്തായിട്ട് വരും ചെറിയ ശബ്ദം, കടലിൻ്റെ ശബ്ദമൊക്കെ കേൾക്കാൻ പറ്റും ഇവിടെ നിന്ന് ആ സൈഡിലോട്ട് പോയാൽ. പിന്നെ നല്ലൊരു സൺസെറ്റ് കാണാം. പൊന്മുടി അവിടെ ആയിട്ട് ഇവിടെ നിന്ന് ഏകദേശം കുറച്ച് ദൂരമേ ഉള്ളൂ പൊന്മുടിയിലോട്ട്. പൊന്മുടി കല്ലാർ മീൻമുട്ടി. നമ്മൾ രാവിലെ പോയത് വേറെ കിളിമാനൂർ മീൻമുട്ടി. നല്ല വ്യൂ ഉണ്ട്, നല്ല സൺസെറ്റ് കാണാം. പൊളി. ഗുഹയിലോട്ടുള്ളത് അതാണ് വഴി. ഗുഹ അത് വേറെ എവിടെ പോണത്? എവിടെ ഗുഹ? എവിടെ ഗുഹ പോയ പൈനവിളി? അത് ഇവിടെ അല്ല, അത് അപ്പുറത്ത്. അതല്ല ഞാൻ പറഞ്ഞത്. അതിനെ ഞാൻ ചോദിച്ച ഗുഹയിലോട്ടുള്ള വഴി ഏതാണെന്ന്. ഫോട്ടോ എടുക്കാൻ അറിയില്ല. ഗുഹ ഇവിടെ അല്ലേ? ഓഫ് റോഡാ? അതിനകത്ത് കൊറേ അനിഷ്ടങ്ങളൊക്കെ കാണും. ഭഗവാനെ ഈശ്വര, അയ്യോ നല്ല മണം. ഫുള്ള് ഓഫ് റോഡാണല്ലോ. പ്രേമ പയ്യപ്പോ എനിക്ക് വഴി അറിഞ്ഞൂടാ. തിരിച്ചാ താഴെ ഗുഹ എവിടെ? ഗുഹയില്ല, ഒരു മലയുണ്ട്. എന്തായാലും സ്ഥലം ഇതല്ലേ? ഓരോരുത്തരായിട്ട് കയറി മുള്ള അഡ്വഞ്ചറസ്. ഇവരാദ്യം പോയ വഴിയായിരിക്കും കറക്റ്റ്. നമ്മൾ
മുറിയിൽ തന്നെ പിടിച്ച അങ്ങോട്ട് വെക്കും. ഇപ്പൊ മനസ്സിലായില്ലേ വഴി കിട്ടി? കാത്തുകേട്ടം പോകാത്ത വഴി കൂടെ നമ്മൾ പോയിരിക്കുന്നു. പറ്റിച്ച ഇങ്ങനെയൊന്നുമല്ലടാ വഴിമാറി അങ്ങോട്ട് കരിവണ്ട ഹെൽമെറ്റ്